അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നും അറിയില്ല. അതായത് നമ്മൾ ജീവിച്ചിരിക്കുമോ ഇല്ലയോ എന്ന് അതും നമുക്കറിയുകയേയില്ല. എന്നാൽ നമ്മൾ ഏവരും വർഷങ്ങൾക്ക് ശേഷമുള്ള ആസൂത്രണങ്ങൾ നടത്തുമല്ലേ? അതൊക്കെ ശരിയായ കാര്യമാണ്. നോക്കിയാലും ഈ ജീവിതം ജീവിക്കുവാനായുള്ള ആ ആഗ്രഹമുണ്ടല്ലോ, അതാണ് ഉറപ്പായും ഭാവിയുടെ അടിസ്ഥാനമായി മാറുന്നത്. ആ ആഗ്രഹം മഹത്വമേറിയ ഒന്നാണ്. അത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകട്ടെ. പിന്നെ പറയാറുണ്ട്, ഒരു വ്യക്തി നിരാശനായി മാറിയാൽ അയാളിൽ യാതൊരു ആഗ്രഹവും അവശേഷിക്കുന്നില്ല എങ്കിൽ അയാൾ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ ആ വ്യക്തി മരിച്ചുപോയ ആൾക്ക് തുല്യമാണെന്ന്. അതുകൊണ്ട് ആ ആഗ്രഹങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുവാനേ പാടില്ല, മറിച്ച് അവയെ സദാസമയവും നമ്മുടെ കൂടെ കൂട്ടേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ജീവിതം ആനന്ദഭരിതമായി തീരും.